എല്ലാവർക്കും നാട്ടുവൈദ്യം ചാനലിലേക്ക് സ്വാഗതം. സുഹൃത്തുക്കളെ, ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ജലദോഷത്തിന് അല്ലെങ്കിൽ തൊണ്ടവീക്കത്തിന് അല്ലെങ്കിൽ നീരിറക്കത്തിന് വളരെ നിസ്സാരമായിട്ടുള്ള ഒരു പ്രയോഗമാണ്. പ്രയോഗം വളരെ നിസ്സാരമായിട്ടുണ്ടാവും. ചിലപ്പോൾ നിങ്ങൾക്ക് സേവ് ആവുന്ന ചിലപ്പോൾ ലക്ഷങ്ങളായിരിക്കും. കാരണം ഇന്നത്തെ കാലത്ത് ഒരു പനി അല്ലെങ്കിൽ ജലദോഷം വന്നു ഒരല്പം കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടൻ തന്നെ നിങ്ങൾ പോയിട്ട് ടെസ്റ്റ് ചെയ്യാൻ പോകും. ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ആ പനി പല പേരിലും പുതിയ പേരിലാണ് ഇക്കാലങ്ങളിൽ പനിയൊക്കെ അറിയപ്പെടുന്നത്. ഒരു പനിക്ക് വേണ്ടിയിട്ട് 4 ലക്ഷവും 8 ലക്ഷവും ചിലവായിട്ട് അവസാനം ആൾ തന്നെ പോയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഇഷ്ടം പോലെ പേപ്പറിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് പനിയുടെ ആരംഭത്തിൽ തന്നെ അല്ലെങ്കിൽ ഒരു ജലദോഷം വരുന്നതിൻ്റെ ആരംഭത്തിൽ തന്നെ വളരെ നിസ്സാരമായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടുന്ന ചില സാധനങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ശരിയാക്കാൻ പറ്റും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സാധനമാണ് കുരുമുളക് എന്ന് പറയുന്ന സാധനം. അപ്പോൾ നമ്മൾ എവിടെന്നെങ്കിലും മഴ കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു സാധാരണ ന്യൂസ് പേപ്പർ കൊണ്ട് നമ്മൾ തല നല്ലപോലെ തോർത്തുക. നല്ലപോലെ ഉരച്ചൊരച്ച് തോർത്തണം. തോർത്തിയതിന് ശേഷം ഉടൻ തന്നെ ഒരു 10 കുരുമുളക് എടുക്കുക. കുരുമുളക് എടുത്തതിന് ശേഷം നല്ലപോലെ പൊടിച്ചതിന് ശേഷം മൂർധാവിലിടുക. ജലദോഷം വരില്ല. 100% ഉറപ്പാക്കാൻ ജലദോഷം വരില്ല. കാരണം ഉള്ളിലേക്ക് നീർവീക്കം ഉണ്ടായിക്കഴിഞ്ഞാൽ തന്നെ ഈ കുരുമുളക് പൊടി അവിടെ തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ജലദോഷം വരില്ല. ചിലർക്ക് നീരിറക്കം വന്നു, ഭയങ്കര ഭാരം, തലവേദന, അതേപോലെ തന്നെ തൊണ്ടയിൽ ഭാരം, അങ്ങനത്തുള്ള അവസ്ഥയിലും ഇതേപോലെ തന്നെ ഒരു 10 കുരുമുളക് എടുത്തതിന് ശേഷം നല്ലപോലെ പൊടിച്ചതിന് ശേഷം ഇവിടെ മൂർധാവിലിട്ട് നല്ലപോലെ അതിന് ഉരസണം. ഒരു 2-3 മിനിറ്റ് നല്ലപോലെ ഉരച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ ആ തൊണ്ടവീക്കം, അതേപോലെ തന്നെയുള്ള വൈഷമ്യങ്ങൾ, ഈ ജലദോഷം വരുന്നതിന് മുൻപുള്ള ചില ലക്ഷണങ്ങൾ, അതൊക്കെ വളരെ പെട്ടെന്ന് തന്നെ മാറും. ഇതേ കുരുമുളക് നമുക്ക് ടോൺസിൽസ് വരുന്ന അവസ്ഥയിലും ഇതേപോലെ തന്നെ കുരുമുളക് നല്ലപോലെ ഇതാക്കിയതിന് ശേഷം നെറുകിയിലിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ടോൺസിൽസ് വരുന്ന ഒരു അസുഖം നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് നിർത്താൻ പറ്റും. അതായത് ചില കുട്ടികൾക്ക് പച്ചവെള്ളത്തിൽ കുളിച്ച് കഴിഞ്ഞാൽ ഉടൻ തന്നെ ടോൺസിൽസ് വീങ്ങും. അങ്ങനെ വീങ്ങുന്ന കുട്ടികൾക്ക് ഉടൻ തന്നെ കുളിച്ച് കഴിഞ്ഞ ഉടൻ തന്നെ കുരുമുളകിൻ്റെ നല്ല ശുദ്ധമായിട്ടുള്ള പൊടി അത് നമ്മൾ വീട്ടിൽ തന്നെ ആ സമയത്ത് തന്നെ പൊടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം കടയിൽ നിന്ന് കിട്ടുന്ന അതിൻ്റെ ആ കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടാവും. ആ കുരുമുളക് കൊണ്ട് വലിയ പ്രയോജനമില്ല. അതുകൂടാതെ അതിൽ വേറെ ചില പ്രിസർവേറ്റീവൊക്കെ ചേർത്തിട്ടുണ്ടാവും. അതെല്ലാം തന്നെ നമ്മൾ ഉടൻ തന്നെ 10 കുരുമുളക് എടുത്ത് നല്ലപോലെ പൊടിക്കാൻ വെറും 2 മിനിറ്റ് കൂടി വേണ്ട. പൊടിച്ചതിന് ശേഷം ആ പൊടി നമ്മുടെ നെറുകിലിട്ട് നല്ലപോലെ തിരുമ്പുക. അല്ലെങ്കിൽ ഒരു 3 ദിവസത്തേക്ക് നമുക്ക് വേണമെങ്കിൽ പൊടിച്ച് വയ്ക്കാം. നന്നായിട്ട് നമുക്ക് വേണമെങ്കിൽ പൊടിച്ച് വയ്ക്കാം. അങ്ങനെ ചെയ്യുന്നത് നല്ലതല്ല, എന്നാലും നമുക്ക് വേണമെങ്കിൽ പൊടിച്ച് വയ്ക്കാം. പക്ഷേ പൊടിച്ച് വയ്ക്കുകയാണെങ്കിൽ നമ്മൾ ഗ്ലാസിൻ്റെ ബോട്ടിൽ വേണം വെക്കാൻ പറ്റില്ല. ഒരിക്കലും പ്ലാസ്റ്റിക് ബോട്ടിൽ വെക്കാൻ പാടില്ല. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഈ തൊണ്ട വീക്കം, അതേപോലെ തന്നെ ജലദോഷം, അതേപോലെ തന്നെ നീരിറക്കം, ഇതൊക്കെ നമുക്ക് വരുമ്പോൾ തന്നെ നമുക്ക് ചെയ്യാം. ഇവിടെ 5 പൈസ ചിലവില്ല, ഒരു മരുന്നിൻ്റെ ആവശ്യമില്ല. ഇതൊന്നും ചെയ്ത് നോക്കുക. ചില സമയത്ത് ചിലർക്ക് ഈ മൂക്ക് വലിക്കും, ഇടയ്ക്കിടയ്ക്ക് മൂക്കിൽ കൂടെ കുട്ടികൾക്കൊക്കെ ഇതൊക്കെ വരും. ആ സമയം നിങ്ങൾ ഒരു മരുന്നിനും പോണ്ട, ഈ സാധനം തന്നെ എടുത്തിട്ട് തലയിലൊന്ന് തേച്ച് കഴിഞ്ഞാൽ കുറച്ച് സമയം കൊണ്ട് തന്നെ ആ മൂക്ക് വലിക്കുന്ന അപ്പം തന്നെ നിൽക്കും. കാരണം ഈ സാധനം ഇതിനെ ഇല്ലാതാക്കും. ഇനി ചിലർക്ക് ഭയങ്കര തൊണ്ടവീക്കമായിരിക്കും. അതായത് ജലദോഷം വരുന്നതിനൊരു തൊണ്ടവീക്കമുണ്ട്. അതിന് മുൻപ് തൊണ്ടയിൽ ഭയങ്കര വേദനയായിരിക്കും, ഒന്നും ഇറക്കാൻ പറ്റില്ല, വെള്ളം പോലും ഇറക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയുണ്ടാവും. ആ സമയത്തും ഈ കുരുമുളക് നിങ്ങളെ രക്ഷിക്കും. ഞാൻ നേരത്തെ അതിനെ പറ്റിയിട്ട് വീഡിയോ ഉണ്ടായിരുന്നു. അതായത് 10 സാധാരണ മുഴുത്ത കുരുമുളക് എടുക്കുക, പൊടിക്കാത്തത്, ഒരെണ്ണം വായിലിടുക. എന്നിട്ട് നല്ല ചൂടുവെള്ളം, ചായനേക്കാളും നല്ല ചൂടുവെള്ളം നമ്മൾ സിപ്പായിട്ട് കുടിക്കുക. എന്നിട്ട് ഈ കുരുമുളകിനെ ചവയ്ക്കുക, പതുക്കെ ചവയ്ക്കുക. എന്നിട്ട് ഈ 10 കുരുമുളക് നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട് മിനിമം ഒരു 10 മിനിറ്റെങ്കിലും എടുക്കണം. എന്നാലേ ശരിയാവുള്ളൂ. ഒരു കുരുമുളക് ഇട്ടതിന് ശേഷം അതിനെ പതുക്കെ ചവച്ചിട്ട് നമ്മൾ കുറച്ച് ചൂടുവെള്ളം കുടിക്കണം. പെട്ടെന്ന് നമ്മൾ കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് എക്കിട്ടുണ്ടായിരുന്നു നമ്മൾ വളരെ പതുക്കെയാണ് അതിൻ്റെ നീരിനെ ഇറക്കേണ്ടത്. ഇത് കഴിച്ച ഉടനെ നമ്മൾ മൂടി പൊത്തിയെടുക്കുക. പിന്നെ പനി വരില്ല. ഈ തൊണ്ടവീക്കം വെറും 10 മിനിറ്റ് കൊണ്ട് നമുക്ക് മാറും. തൊണ്ടയിലൊരു കരകരപ്പ്, ടി വിയിലൊക്കെ ആഡ് കാണാനല്ലോ, തൊണ്ടയിൽ കിച്ച് കഴിച്ചു കഴിഞ്ഞാൽ ഇത് കഴിക്കും എന്ന് പറഞ്ഞിട്ട്, അതൊന്നും ഒരു കാര്യമില്ല. അത് എത്ര കഴിച്ചു കഴിഞ്ഞാലും കാര്യമില്ല. പക്ഷേ ഈ ഒരു സംഗതി നമ്മൾ ചെയ്തു നോക്കിയാൽ ഉടൻ തന്നെ അത് എഫക്റ്റീവ് ആവും. ഈ കുരുമുളക് ഉള്ളിലിരിക്കും. അതേപോലെ തന്നെ ഇതേ കുരുമുളക് പൊടിച്ചതിന് ശേഷം മൂർധാവിലും. കുരുമുളക് നമുക്ക് കിട്ടുന്നില്ല എങ്കിൽ കുരുമുളക് എല്ലാ വീട്ടിലുണ്ടാവും. ഇതേപോലെ തന്നെ നമുക്ക് ഡെയിലി ചെയ്യാവുന്ന ഒരു കാര്യമാണ് നമ്മുടെ രാസ്നാദിപ്പൊടി നമ്മൾ കുളി കഴിഞ്ഞ ശേഷം നെറുകിയിലിടുകയാണെങ്കിൽ പിന്നെ ഈ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ പെട്ടെന്നൊരു ജലദോഷം, അതേപോലെ തന്നെ പെട്ടെന്നൊരു തൊണ്ടവീക്കം, അതേപോലെ തന്നെ പെട്ടെന്നൊരു മൂക്കൊലിപ്പ്, അതേപോലത്തുള്ള സംഗതികളൊക്കെ വരികയാണെങ്കിൽ നിങ്ങൾ ഈ രീതിയിൽ ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ ഏറ്റവും വലിയ തലനീരിറക്കത്തിന് നമ്മൾ ചെയ്യേണ്ടതെന്നാണ് തുളസിൻ്റെ ഇല എടുത്തതിന് ശേഷം അതിലൊരു 4-5 കുരുമുളകും
ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് സ്റ്റൗവിൽ നല്ലപോലെ ചൂടാക്കിയ ആ എണ്ണ ആ പൊട്ടലൊക്കെ കഴിയുന്ന സമയത്ത് ഉടൻ തന്നെ ഇതിനെ ഇറക്കിയതിന് ശേഷം ചൂടോടുകൂടി തലയിൽ തേച്ച് അരമണിക്കൂർ വെക്കുക. എന്നിട്ട് കുളിച്ച് കഴിഞ്ഞാൽ ഒറ്റ ദിവസം കൊണ്ട് തന്നെ നീരിളക്കം, അതേപോലെ തന്നെ തലവേദന, ഈ സംഗതികളൊക്കെ ഒറ്റ ദിവസം കൊണ്ട് തന്നെ മാറും. തലയ്ക്ക് നല്ല ലഘുത്വമുണ്ടാകും. ചിലർക്ക് തല എപ്പോഴും ഭയങ്കര കനമുണ്ടാവും നീരിറങ്ങിയിട്ട്. അങ്ങനത്തെ ഉള്ള ഒറ്റ പ്രാവശ്യം കൊണ്ട് തന്നെ തലയുടെ നീരിറക്കം കംപ്ലീറ്റ് ആയിട്ട് മാറും. ഇതൊക്കെ വളരെ എഫക്റ്റീവായിട്ടുള്ള നാട്ടുവൈദ്യത്തിൻ്റെ പ്രയോഗങ്ങളാണ്. ഇത് നമുക്ക് വളരെ ചെറുതെന്ന് തോന്നാം, പക്ഷേ ഇതുകൊണ്ടുള്ള നമുക്ക് ചിലപ്പോൾ ഒരു ആശുപത്രിയിൽ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ലക്ഷങ്ങളെ ചിലവാകും. ഒരു തൊണ്ടവേദന വന്നു, അതായി ഡോക്ടറെ കാണിക്കാൻ ഓടി, ഉടൻ തന്നെ ടെസ്റ്റ് ചെയ്തു, നിങ്ങൾക്ക് വേറെ രോഗമാണ്, പിന്നെ മറ്റേ ടെസ്റ്റ് ചെയ്യണം, മറിച്ച് ടെസ്റ്റ് ചെയ്യണം, അത് ഇത് എന്ന് പറഞ്ഞിട്ട് ഒരു ടെസ്റ്റിൻ്റെ കൂടെ 100 ടെസ്റ്റ് വേറെ ഏതെങ്കിലും രോഗത്തിന് കുടുങ്ങിക്കഴിഞ്ഞാൽ ലക്ഷങ്ങൾ പോകും. അപ്പോൾ ഇങ്ങനത്തുള്ള സാധനങ്ങളൊക്കെ നമുക്ക് വളരെ സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ ഇരുന്ന് ചെയ്യാൻ പറ്റും. അതിനുള്ള സാധനമാണ് ഈ കുരുമുളക് എന്നുള്ളത്. രോഗത്തിന് ചികിത്സിക്കുന്ന സമയത്ത് ചായ, കാപ്പി തുടങ്ങി ഉപേക്ഷിക്കുക. പാലുൽപ്പന്നങ്ങളും പരിപൂർണമായിട്ട് ഉപേക്ഷിക്കുക. മീൻ, മുറിച്ച മുട്ട തുടങ്ങിയ സാധനങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് ഉപേക്ഷിക്കുക. വന്ന രോഗം മാറാനും രോഗം വരാതിരിക്കാനും ആയുർവേദ, സിദ്ധ, ഹോമിയോ, യുനാനി, പ്രകൃതി ചികിത്സ തുടങ്ങിയ ചികിത്സാ സമ്പ്രദായങ്ങൾ മാത്രം ഉപയോഗിക്കുക. ഇത്രമാത്രം ഈ വീഡിയോയിൽ ഇത്രമാത്രം. അടുത്ത വീഡിയോയിൽ നമുക്ക് പുതിയ ഒരു വിഷയമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം.